ഇതിപ്പോ പുളിങ്കുന്ന് പള്ളിയാണ്. ഇത് പുളിങ്കുന്ന് പള്ളിയാണ്. ഇത്രയും ആൾക്കാർ ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഞങ്ങൾക്ക് കയറ്റാൻ പറ്റുന്ന മാക്സിമം ആൾക്കാർ ഞങ്ങൾ ഇവിടെ കയറ്റിട്ടുണ്ട്. ആ പാലത്തിലും ഒത്തിരി ആൾക്കാർ കുടുങ്ങി കിടപ്പുണ്ട്. നിങ്ങളൊന്ന് ആരെങ്കിലും ഒന്ന് ഇത് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. ഒത്തിരി ആൾക്കാർ ഇവിടെ കുടുങ്ങി കിടപ്പുണ്ട്. ഒത്തിരി സ്റ്റുഡൻസ് ആണ് കുടുങ്ങി കിടക്കുന്നത്. നിങ്ങൾ ആ കാണുന്ന ആരെങ്കിലും ഒന്ന് സഹായിക്കണം. ഇവിടെ റെസ്ക്യൂ പ്രവർത്തനത്തിന് ആരും വന്നിട്ടില്ല. ഞങ്ങൾ ഒരു വള്ളമാണ് വന്നിരിക്കുന്നത്. ഇവിടെ വയ്യാത്ത ആൾക്കാരെ മറ്റുള്ളവരാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾ കൊണ്ടുപോകുന്നതിന് പരിധിയുണ്ട്. കാണുന്ന ആരെങ്കിലും പ്ലീസ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.